ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു. എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഈ രാഷ്ട്രീയ നിരീക്ഷക വേഷധാരിയായിട്ടുള്ള ആൾക്കാർക്കൊന്നും മറുപടി പറയേണ്ട ഗതികേടില്ല. അവർ കുറെ കാലമായിട്ട് പഠിച്ചു വച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ വായിച്ച, അല്ല കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞല്ലോ, പുസ്തകങ്ങളിൽ വായിച്ച സാധനം ഒരുമാതിരി കവിത പാടുന്നത് പോലെ ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുക, ഇത്തരത്തിലുള്ള സാമാന്യ ബോധമില്ലാത്ത സാംസ്കാരിക സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്ത ഇങ്ങനെയുള്ള വരട്ടുവാദികളും രാജ്യദ്രോഹികളും ഈ പ്രമോദ് പുഴങ്കര എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ അനുകൂലമായി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കൂടുതൽ പൈസ കിട്ടും, കാരണം ഹിന്ദു പേരാണല്ലോ കൂടെ ഉള്ളത്. അതാണ് ഇദ്ദേഹത്തെ പോലെയുള്ളവരുടെയൊക്കെ ഉദ്ദേശം. ഇതിലപ്പുറം ഒരു സത്യസന്ധതയും പ്രതിബദ്ധതയും ഈ സമൂഹത്തിനോട് ഇല്ലാത്ത കുറെ വികൃത ജീവികളാണ് ഇതേപോലെയുള്ളവർ. അതുകൊണ്ട് ഞാൻ പറയുമ്പോ മാത്രം താങ്കൾ ഇടപെടേണ്ട ആവശ്യമില്ല. അയാൾ ഇതൊക്കെ പറയുമ്പോ താങ്കൾ മിണ്ടാതിരിക്കില്ലായിരുന്നോ? മൗനമായിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കില്ലായിരുന്നോ? ഞാൻ പറയുമ്പോ മാത്രം താങ്കൾ എന്തിനാ പ്രതികരിച്ചു വരുന്നത്? എനിക്ക് അതിന് ഉത്തരമുണ്ട്. ഇങ്ങനെയാണ് ഉത്തരം പറഞ്ഞു കഴിഞ്ഞ ഉത്തരം ഇതാണ്. അത് കേൾപ്പിക്കും, അത് ഞാൻ പറയും. ആ ഇനി ഞാൻ അടുത്തു പറയുന്നു, ഈ രാജ്യം ഇന്ന് കലാപങ്ങൾ ഇല്ലാത്ത രാജ്യമാണ്, ഈ രാജ്യം ഇന്ന് കർഫ്യൂ ഇല്ലാത്ത രാജ്യമാണ്, ഭീകരവാദം കുറഞ്ഞ രാജ്യമാണ് എന്നുള്ളത് വസ്തുതകൾ നിരത്തിയാണ് ഞാൻ പറഞ്ഞത്. അപൂർവമായിട്ടുണ്ടാകുന്ന ഇതുപോലെ സമയം പരാതി അംഗീകരിച്ചതുകൊണ്ടാണ് എന്നത് അങ്ങും പ്രേക്ഷകരും മനസ്സിലാക്കണം. ഒരു ചർച്ചയിൽ ഞാൻ അങ്ങയിലേക്ക് വന്നത് എന്റെ സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്, ഞാൻ ഇടപെടുകയുമാണ്.